സുഹൃത്തുക്കളെ, എല്ലാവർക്കും താവ ടോക്സിൻ്റെ സ്വാഗതം. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന രസകരമായിട്ടുള്ള ഒരു വാർത്ത എന്താ വെച്ചാൽ, നമ്മുടെ അരിക്കൊമ്പ് എന്ന് പറയുന്ന ആന, ഒരു കാട്ടാന വീണ്ടും എവിടെയാണോ കൊണ്ടുനിർത്തിയത്, ആ പെരിയാർ ടൈഗർ റിസർവ് കേന്ദ്രത്തിലാണ് ഇതിനെ ഇറക്കിവിട്ടത്. ആ ഇറക്കിവിട്ട അതേ സ്ഥലത്തേക്ക് തന്നെ അരിക്കൊമ്പ് എന്ന് പറയുന്ന ഈ ആന ഇറങ്ങി, അല്ലെങ്കിൽ ഇറങ്ങി വന്നിരിക്കുന്നവരാണ്. കഴിഞ്ഞ കുറച്ചേ ദിവസങ്ങളായിട്ട് നമുക്ക് കേൾക്കുന്ന വാർത്തകളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ആന ഇറക്കിയ സ്ഥലത്ത് നിന്ന് ഒരു കോളറൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇറക്കിയ സ്ഥലത്ത് നിന്നും തമിഴ്നാട് അതിർത്തിയിലേക്ക് പോകുന്നു. തമിഴ്നാട് അതിർത്തിയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കേട്ട വാർത്തകൾ, പക്ഷേ ആ കേട്ട വാർത്തകളൊക്കെ വെറും വാർത്തകളാണെന്നും, ഇവൻ മേഘമല എന്ന് പറയുന്ന ഒരു മേഘമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ ആന കയറി, ഏകദേശം അവിടുത്തെ ഒരു കുറച്ച് യാത്രകൾക്കൊക്കെ ശേഷം ഈ ആനത വീണ്ടും നമ്മുടെ പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയാണ് നമുക്ക് കിട്ടുന്നൊരു വാർത്ത. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരള തമിഴ്നാട് വനമേഖലയിൽ മുഴുവൻ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അത്ര ഈ അരിക്കൊമ്പ് എന്ന് പറയുന്ന ഈ ഒരു ആന. ഈ അരിക്കൊമ്പ് എന്നുള്ള പേരൊക്കെ വരാൻ കാരണം, ഈ ഒരു കാട്ടാന അവിടെ നമ്മുടെ ആദ്യമുള്ള ഈ പ്രദേശത്തെ ഒരു റേഷൻ കടക്ക് തകർത്ത് കുറേ അരി തിന്നിട്ടുണ്ട് അത്രേ. അതുമാത്രമല്ല, ഈ ഒരു ആനയുടെ അമ്മ എങ്ങാനും മരിച്ചുപോയത് അവിടെയാണെന്നൊക്കെ പറയപ്പെടുന്ന ഒരുപാട് വികാര തള്ളിച്ചുള്ള കുറേ വാർത്തകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയായാലും എൻ്റെ ഒരു തോന്നൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും അരിക്കൊമ്പൻ നടന്ന് എവിടെയെന്നാണോ നമ്മൾ അവനെ കൊണ്ടുപോയത്, ഇവിടുന്ന് വലിയ ആന താരയിൽ വീട് മറ്റൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് ഇവനെ കൊണ്ടുപോയിട്ടതാണ്. എന്തായാലും അതേ സ്ഥലത്തേക്ക് തന്നെ അരിക്കുമ്പം മിക്കവാറും തിരിച്ചെത്താനുള്ള സാധ്യതയും കാണാനുണ്ട്. ഇത് ആനയാണ്, നമ്മൾ ഇണങ്ങുന്ന മൃഗമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു മലയാളികൾ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അരിക്കൊമ്പം എന്ന് പറയുന്ന ഈ ആനേനെ പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ ആനകളൊക്കെ പരിശീലിപ്പിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കണം. ഇത് ഭീകരമായിട്ടുള്ള പീഡന മുറകളൊക്കെ ഈ പാവം മൃഗത്തിന് ഏൽപ്പിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നാട്ടാന എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു കാട്ടാനയെ മാറ്റിയിട്ട് പിന്നെ വിനയണം എന്ന് വേണ്ട എന്തൊക്കെ ആഘോഷങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ ആ സ്ഥലത്തേക്കൊക്കെ ഈ ആനേനെ നെറ്റിപ്പട്ടൊക്കെ കണ്ട് കെട്ടിയിട്ട് കണ്ട് എഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് അത് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഒരു CR7 അങ്ങനെ സമത്തിലായിരിക്കും ഒരു ആനേനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഭീകരമായ പീഡനങ്ങളൊക്കെ ഏൽപ്പിച്ചത്. ഞാനിങ്ങനെ ഈ ആനകൾക്ക് ഭീകരമായ പീഡനമൊക്കെ ഏൽപ്പിക്കുന്നു പറയുമ്പോൾ, പലപ്പോഴും ഞാൻ അതിന് മുമ്പ് ഒരു ആനയെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആളുകൾക്കൊക്കെ വലിയ ദേഷ്യമാണ്, നിങ്ങളെന്താ, നിങ്ങൾക്ക് ആനേനെ അറിയില്ല, ആന ഭയങ്കര സ്നേഹമുള്ള ജീവിയാണ്, ആനകൾ നമ്മൾ കുട്ട മോനെ ശങ്കര ജനാർദ്ദന ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ അങ്ങോട്ട് വന്ന് കളയും, പാപ്പാൻ്റെ ഒപ്പം കിടന്നുറങ്ങും, പാപ്പാനെ തലോടും. യജ്ജാതി വിവരം കെട്ട ആളുകളാണ് പലപ്പോഴും ഈ ആനപ്രേമികൾ എന്നൊക്കെ പറയുന്ന സംഘങ്ങൾ. ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയ്ക്ക് എതിരെ, ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഈ ചെയ്യുന്നതിനിടയിൽ ആനകളെ പീഡിപ്പിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിലിടാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിരിക്കും. ഈ ആനകൾ ഒരിക്കലും ഇണങ്ങുന്ന ഒരു മൃഗമൊന്നുമല്ല. ഇതൊരു ടാമഡ് ആനിമലാണ്, ഒരു തരത്തിൽ ഇത് ഇണങ്ങത്തില്ല. ഇങ്ങനെയുള്ള ഈ ടാമഡ് ആനിമൽ മീൻസ് പരിശീലിപ്പിച്ചാൽ അതുപോലെ ചെയ്യാൻ കഴിയുന്ന മൃഗം എന്നർത്ഥം. ഇങ്ങനെ ഉള്ള ഈ മൃഗത്തെ പിടിച്ചു കൊണ്ടുപോയിട്ട് കാട്ടുന്ന എങ്ങനെ വാരി കുഴി വീഴ്ത്തി അത് ഏതെങ്കിലും രീതിയിൽ വീഴ്ത്തുന്നു. കുങ്കിയാനകളെന്ന് പറയുന്ന കുറേ അടിമ ആനകളെ കൊണ്ട് ഇതിനെ തള്ളിപ്പിടിച്ചിട്ട് പരിശീലന കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നു. ആ പരിശീലന കേന്ദ്രത്തിൽ പിന്നെ പീഡനങ്ങളാണ്, ഭീകരമായിട്ടുള്ള അടിയാണ്. അടിച്ചടിച്ചടിച്ച് ഈ മനുഷ്യന്മാർ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ജന്തുക്കൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അനുസരിപ്പിക്കുന്ന രീതിയിൽ ഈ ആനേനെ മാറ്റിക്കളയും. എൻ്റെ ഒരു അറിവിൽ മിക്കവാറും ഈ ഇത്തരം പരിശീലനമൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേ ഈ ആനയുടെ ഒരു കണ്ണ് പൊട്ടിപ്പോകാൻ, അല്ലെങ്കിൽ കണ്ണ് പൊട്ടിക്ക് മഞ്ഞളും മച്ചൊക്കെ തേച്ചിട്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ആനകളെ പിന്നെ കൂച്ചു വരം കണ്ടു, ആനകളുടെ പല ഭാഗങ്ങളിലേക്കും ഇവർ അടിച്ചൊരു വിധമാക്കും. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിയിൽ കുറേ ആനകളൊക്കെയുള്ളൊരു ചങ്ങാതി കേട്ടോ. ആ ചങ്ങാതി വന്ന് പറയണം, ആനകൾക്ക് ഇടയ്ക്ക് ഒരു കുറുമ്പുണ്ടായിരിക്കും. ആ കുറുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആനകൾ ഒന്ന് മതം പൊട്ടും, മതപ്പാടുണ്ടായിരിക്കും. അപ്പോൾ അവരെ സൂക്ഷിക്കണം. ഈ മതപ്പാട് എന്താന്ന് പോലുള്ളൊരു സാമാന്യ ധാരണ ഇത്തരം ആനപ്രേമികൾക്ക് ഇല്ലാന്ന് തോന്നുന്നു. ഈ നമ്മുടെ മനുഷ്യന്മാരെ പോലെ ഇടയ്ക്കിടയ്ക്ക് ഈ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്ന മൃഗങ്ങളൊന്നുമല്ല ആന. വർഷത്തിൽ ഒരിക്കലായിരിക്കും സംഭവം നടക്കുക. ഈ ലൈംഗിക വീഴ്ചയ്ക്കുള്ളൊരു തുടക്കമാണ് ഈ മതപ്പാടെന്ന് പറയുന്നത്. ഈ മതം ഈ അവരെ മസ്തകത്തിൽ നിന്ന് തലയുടെ ഒരു സൈഡിൽ നിന്ന് ഈ മതജലം പൊട്ടുകയും അത് മരത്തിൽ എല്ലാം മറ്റു തേച്ച് ഇണകളെ ക്ഷണിച്ച് ആ ഇണകൾ ഇത് തനിക്ക് പറ്റിയ ഒരു വരനാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് അവരുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട് അടുത്തൊരു പ്രത്യുൽപാദനം നടത്തും. അത് പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രം എന്ന നിലയ്ക്കൊക്കെയാണ് ഇവർ ഒന്ന് വർഷത്തിലൊരിക്കലൊക്കെ ഒന്ന് മതം പൊട്ടി ഇണ ചേരാൻ തയ്യാറാവുന്നത്. ഇണ ചേരാനായി എന്നുള്ളൊരു സൂചനയാണ്. പക്ഷെ മലയാളികളാണെങ്കിൽ അതിൽ പലവിധ മരുന്നുകളും മഞ്ഞളും മറ്റൊക്കെ തേച്ചരച്ച് വെച്ച് ഒട്ടിച്ച് അല്ലെങ്കിൽ ഒരുപാട് ചങ്ങലകളൊക്കെ ഇട്ടാണ് ബന്ധിച്ച് അവനെ ഒരു വിധമാക്കി തീർക്കും, തളർത്തിക്കളയും.
ഈ ആനകൾ ഒരു പ്രത്യേക ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നടക്കുന്ന ഒരു ജീവിയാണ്. ഒരുപാട് നടന്നൊക്കെയാണ്, ആ നടത്തത്തിനിടയ്ക്കാണ് ഒരു 7-8 kilometers ഒക്കെ ഒരു ദിവസം നടന്നു കളയും. എത്രയോ ലിറ്റർ വെള്ളം ഇവന്മാർ കുടിച്ചു കളയും. ഇതൊക്കെയുള്ള ജീവികൾക്കാണ് വളരെ നാമമാത്രമായിട്ടുള്ള ഭക്ഷണം കൊടുത്ത്, നാമമാത്രമായിട്ടുള്ള വെള്ളം കൊടുത്ത്, സ്വസ്ഥമായിട്ട് നടക്കാൻ സമ്മതിക്കാതെ കൂച്ചു വിലങ്ങിയിട്ട്, അതിന് മുൻപിൽ നിന്ന് നോക്ക് ഭയങ്കര സൗന്ദര്യമാണല്ലോ ആനയ്ക്ക്, അങ്ങനെ മുൻപിൽ നിന്ന് മാത്രം കാണുന്ന മലയാളികളെ നമുക്ക് മുമ്പുള്ളത്. അതിങ്ങനെ തടമ്പക്കയറ്റി, എൻ്റെ ഒരു പഴയ സുഹൃത്ത് ഒരിക്കലും ഒരു ആന ഇടഞ്ഞതിൻ്റെ കാരണമായിട്ട് പറഞ്ഞത്, കഴിഞ്ഞ വർഷം ഈ ആനയുടെ പുറത്തായിരുന്നു തിടമ്പേറ്റിയിരുന്നത്, ഈ വർഷം ഈ ആനയുടെ പുറത്തല്ല തിടമ്പേറ്റിയത്, അതിൻ്റെ ഭാഗം കൊണ്ട് ദേഷ്യം കൊണ്ട് ഇടഞ്ഞതാണത്രേ, ഞാൻ അവൻ്റെ മുമ്പിൽ തൊഴുതു എന്നല്ലാതെ വേറെ രക്ഷയില്ല. കാരണം അമ്മ അതിരു വംഗന്മാരാണ് ഇതിൻ്റെ പുറകിലൊക്കെ ഈ ആനപ്രേമികൾക്ക് പറയുന്ന നടക്കുന്ന ആളുകൾ. ഇപ്പോൾ ഈ അരിക്കൊമ്പ് എന്ന് പറയുന്ന ആനയെ ഇവർക്ക് ഇങ്ങനെ കിട്ടണം എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അരിക്കൊമ്പൻ എന്നുള്ള പേരിൽ വലിയ വലിയ സംഗതികളൊക്കെ ഇവിടെ നടന്നു കളയും. ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഒരു സാധാരണ കാട്ടാനകൾ ഇന്നിപ്പോൾ ആനകൾക്ക് കൊടുക്കുന്ന തീറ്റകൾ. ഒരിക്കലും ഈ ആനകൾ പനയുടെ മേലെ നിന്ന് കയറിയിട്ട് പനമ്പട്ട പൊട്ടിക്കാൻ മാത്രം ഉള്ള ശേഷിയൊന്നും ഈ ആനകൾക്കില്ല. ആനകൾ ഈ മുളങ്കൂമ്പുകളും അവർക്ക് എത്തിച്ചാൽ കിട്ടുന്ന ഇലകളും അതുപോലെ പുല്ലൊക്കെ തിന്ന് ജീവിക്കുന്ന ഒരു ജീവി വർഗ്ഗമാണ്. ഇവർക്ക് എവിടുന്നാണ് ഈ പനമ്പട്ട മാത്രം തിന്ന് ജീവിക്കുന്ന ഒരു ജീവിയാണ് ഈ ആന എന്ന് പറയുന്ന വിവരം കിട്ടിയെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നത് ഈ അരിക്കമ്പന് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ പല എന്താ പറയുക ആഘോഷ പരിപാടികൾക്കും എഴുന്നള്ളിക്കാനും അതിന് ഫാൻസോളികൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പം മലയാളികൾക്കിടയിൽ നടക്കുന്ന ഈ ഒരു അരിക്കൊമ്പന് നേരെയുള്ള ഈ ആനപ്രേമം നമുക്ക് സംശയം തോന്നുന്നുണ്ട്. കാരണം അതാണ് നമ്മൾ, അല്ലെങ്കിൽ അതാണ് നമ്മൾ മലയാളികൾ. ഇത്തരം ആനകളെ എത്രത്തോളം പീഡിപ്പിക്കാം, ഈ പീഡനങ്ങളൊന്നും ഒരാളും അറിയത്തില്ല കേട്ടോ, അല്ലെങ്കിൽ അത്ര പീഡനങ്ങളെ പറ്റിയിട്ട് ഒരാൾ സംസാരിക്കുമ്പോഴില്ല. പലപ്പോഴും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വളർത്തുന്ന കാട്ടിൽ നിന്നെല്ലാം പിടിച്ച് ഇപ്പോൾ ഇവിടെ വളർത്തുന്ന മിക്ക ആനകളും മരിക്കുന്ന പ്രായമെത്താതെയാണ്. കൃത്യമായിട്ടും ഇത്ര വയസ്സ് വരെ ജീവിക്കുന്നു പറയുന്ന ഈ ആനയെ അതിനു മുമ്പ് തന്നെ ഇത്തരം പീഡനങ്ങൾക്ക് ഭാഗമായിട്ട് ഇവന്മാർ ചത്തുപോകും. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ പറയെ, പിന്നെ അവർക്ക് അവരുടെ ദേഹത്ത് പല സ്നേഹികളെല്ലാം കൊണ്ടുവന്നിട്ട് ഈ റീത്ത് സമർപ്പിക്കുന്നു, കരയുന്നു, പൊട്ടിക്കരയുന്നു, പിന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഒരു രക്ഷയില്ലാത്ത വർഗങ്ങളാണ്. ഇതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം ദേഷ്യം തോന്നിപ്പോകും. എന്തായാലും അരിക്കൊമ്പെന്ന് പറയുന്ന ഒരു ആനയെ, ഒരു വലിയ ഭാഗ്യം ചെന്ന ഒരു ആനയാണ് ഈ അരിക്കൊമ്പ് എന്ന് പറയുന്ന ആനയെ എനിക്ക് തോന്നുന്നത്. കാരണം മലയാളികൾ അല്ലെങ്കിൽ ഇതിനെ പിടിച്ചിട്ട് കൊണ്ടുപോയി കൂട്ടിലടച്ച് പരിശീലിപ്പിച്ച് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ലല്ലോ. അറ്റ്ലീസ്റ്റ് ഈ ആനയെ അവരെ വാസസ്ഥലത്ത് പിടിച്ചിട്ട് വേറെ ഭക്ഷണം കിട്ടുന്ന സ്ഥലത്തേക്ക് തന്നെയാണല്ലോ കൊണ്ടെത്തിച്ച് എന്നൊരു സന്തോഷമൊക്കെ ഇതിന് പുറകിലുണ്ട്. എന്തൊക്കെയായാലും അരിക്കൊമ്പൻ വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ സഹ്യ വളരെ ഭംഗിയായിട്ട് മേഘമലയിലും തമിഴ്നാട് നമ്മുടെ പെരിയാർ കടുവാ റിസർവ് കേന്ദ്രത്തിലൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഒരൊറ്റയായിട്ട് അവിടെ നടക്കുന്നുണ്ട്, അവന് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട് എന്ന കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടുന്നൊരു വിവരം. എന്തൊക്കെയായാലും ആനകളാണ് അവർ പോയ സ്ഥലത്തേക്ക് തന്നെ പലപ്പോഴും തിരിച്ചു വന്ന ചരിത്രമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. എവിടെ നിന്നൊക്കെയാണ് ഇവനെ പിടിച്ചുകൊണ്ടിട്ട് വേറെ പല സ്ഥലത്താക്കിയിട്ട് അത് അവർ അതേ സ്ഥലത്തേക്ക് തന്നെ തെരഞ്ഞു പിടിച്ച് വന്ന ചരിത്രങ്ങളൊക്കെ നമുക്കുണ്ട്. അതേപോലെ തന്നെ മിക്കവാറും ഈ അരിക്കൊമ്പൻ തിരിച്ചിട്ട് വരും. എവിടെ നിന്നാണ് പറഞ്ഞു വെച്ചത്, അതേ സ്ഥലത്തേക്ക് ഇങ്ങനെ തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. എന്താണ് ഇനി നിങ്ങളുടെ അഭിപ്രായം, അരിക്കൊമ്പൻ ഇങ്ങനെ പിടിച്ചിട്ട് അവൻ്റെ വാസസ്ഥലത്തു നിന്ന് നമ്മളൊക്കെ നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ പുറത്താക്കപ്പെടുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയേ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിലി ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ആ ഫാമിലിയിൽ നിന്ന് നമ്മളെ മാത്രം പിടിച്ചിട്ട് എന്തൊരു കുറ്റം ചാർത്തപ്പെട്ട് വേറെ സ്ഥലത്തേക്ക് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കി. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഇപ്പോഴും ഇപ്പോൾ അവരുടെ അവസ്ഥ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അരിക്കൊമ്പനെ ഇവിടെ പിടിച്ച് അവിടെ കൊണ്ടുപോയി ചേർത്തത് ശരിയാണോ? ഇനി അരിക്കൊമ്പ് തിരിച്ചു വരാൻ സാധ്യത ഉണ്ടോ? എനിക്ക് തോന്നുന്നത് തിരിച്ചു വരാൻ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എഴുതാൻ കേട്ടോ. എന്താണ് മലയാളികളുടെ ഉദ്ദേശം എന്താണ്? ശരിക്കും ഉദ്ദേശം എന്താണ്? ഇവനെ പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാ എന്താ പറയുക ഉത്സവ പറമ്പുകളിലും പള്ളിപ്പെരുന്നകൾക്കും പ്രദർശിപ്പിക്കാനുള്ള ഏർപ്പാടാണോ? അങ്ങനെ പീഡിപ്പിച്ച് ആ ഒരു പാവം കാട്ടുമൃഗത്തെ കൂടി നിഷ്ഠൂരമായിട്ട് കൊന്നുകളയാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ ഇത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഈ ചാനൽ താഴെ എഴുതാൻ ശ്രമിക്കുക. ആ പാവം കാട്ടുമൃഗം എവിടെയെങ്കിലൊക്കെ നടന്ന് ജീവിച്ചോട്ടെ എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് ഒന്ന് അഭിപ്രായം എഴുതുക. നിങ്ങൾ ഇത്ര ആനപ്രേമികൾക്കൊക്കെ ഒന്ന് ചുമ്മാ വീഡിയോ അയച്ചു കൊടുക്കുക, അവരുടെ അഭിപ്രായം കൂടി ഒന്ന് എഴുതട്ടെ. അഭിപ്രായ സ്വരൂപങ്ങളൊക്കെ ഉണ്ടാവുന്നത് നല്ല കാര്യമല്ലേ, നല്ല ചർച്ചകളൊക്കെ നടക്കട്ടെ എന്ന വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം അരിക്കൊമ്പ് എത്തിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.